ഫ്രണ്ട്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇന്നത്തെ ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സ് മൊത്തം പറയാം. ആദ്യത്തെ ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റ്, തേനീച്ചകൾക്ക് 1 സെക്കൻഡിൽ 200 തവണ ചിറകടിക്കാൻ പറ്റും. ഫാക്ട് നമ്പർ 2, ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിഷമുള്ള ഒരു മത്സ്യമാണ് സ്റ്റോൺ ഫിഷ് എന്ന് പറയുന്ന കല്ല് മത്സ്യം എന്ന് പറയുന്ന ഫിഷ്. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റിലെ മൂന്നാമത്തേന്ന് പറഞ്ഞാൽ, ഒരു പൂച്ചയ്ക്ക് ഓരോ ചെവിയിലും 32 പേശികളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.